ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് പെസഹായിക്ക് അപ്പം കൊടുത്തിട്ട് വരാം. പെസഹായിക്ക് ഇങ്ങനെ അപ്പം കൊടുക്കും അടുത്ത വീടുകളിലൊക്കെ. എങ്ങനെയാന്ന് വെച്ചാൽ ആ വീടുകളിലൊക്കെ ആരെങ്കിലും ആ വർഷം മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പം ഉണ്ടാക്കത്തില്ല. കട്ട് ചെയ്യാൻ പറ്റും, പക്ഷെ അവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ എന്താണെന്ന് ചോദിച്ചാൽ അപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന വീടുകളിൽ നിന്ന് അപ്പം ഉണ്ടാക്കാൻ പറ്റാത്ത വീടുകളിലേക്ക് നമ്മൾ അപ്പം ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ നമുക്ക് കൊടുത്തിട്ട് വരാം. ഹായ് ഗ്രേസി, ഇന്ന ഗ്രേസി അപ്പം എടി വാടി. അയ്യോ വഴക്കാളി. ഓരോ സ്ഥലത്തും ഒപ്പം ഡയലോഗ് പഠിക്കാൻ നമുക്ക് നാളെ സിനിമ وكيم توها يد كل نشمو